ഹായ് ഓൾ, ഇന്ന് നമുക്കുള്ള കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ കാണാം. നമ്മൾ വീട്ടിൽ സ്വന്തമായിട്ട് കഴുകി ഉണക്കി പൊടിച്ചെടുക്കുന്ന നല്ല ശുദ്ധമായിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഉണ്ട്. മുളക് പൊടിക്കകത്ത് തന്നെ കാശ്മീരി മുളക് പൊടിയുണ്ട്, സാധാ മുളക് പൊടിയുണ്ട്. പിന്നെ നല്ല നാടൻ തേങ്ങ കൊപ്രയാക്കി നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നല്ല നാടൻ വെളിച്ചെണ്ണയും നമുക്കുണ്ട് കേട്ടോ. ഇതൊന്നും കൂടാതെ നമ്മൾ വീട്ടിൽ തന്നെ ഒരു പ്രിസർവേറ്റീവും ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന നല്ല ടേസ്റ്റുള്ള അച്ചാറുകൾ നമുക്കുണ്ട് കേട്ടോ. അച്ചാറുകൾ എന്ന് പറയുമ്പം മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴ നാരങ്ങ, വെളുത്തുള്ളി, ബീഫ്, മീൻ എന്ന് വേണ്ട എല്ലാവിധ അച്ചാറുകളും നമുക്കുണ്ട്. ഇതെല്ലാം കട്ടൻ ഗ്യാരേജിൽ അവൈലബിൾ ആണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ നമ്മൾ ഓർഡർ എടുത്തിട്ട് അത് അയച്ചു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ടുള്ള നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.